Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare Krishna. Hare Krishna. Om Ajnanatimirandasya Jnananjanashalaghaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kadamahyam Dadadi Swapadantikam Vandeham Shri Guru Shri Udavadakamalam Shri Gurun Vaishnavamsha Shri Rupam Sagrajatam Sahagana Raghunadanvitam Tam Sajivam साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे जयपताका स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा श्री श्री राधा गोविंद मंदिर इस्कॉन മംഗളൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 18 പൃഥു ഭൂമിദേവിയെ കറക്കുന്നു എന്ന അധ്യായം. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗന്ധർവാപ്സരസോ ദുക്ഷൻ പാത്രേ പത്മമയേ പയഃ വത്സം വിശ്വാവസും കൃത്വാ ഗാന്ധർവം മതു സൗഭഗം. ഗന്ധർവാപ്സരസോ ദുക്ഷൻ പാത്രേ പത്മമയേ പയഃ വത്സം വിശ്വാവസും കൃത്വാ ഗാന്ധർവം മതു സൗഭഗം. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം നമുക്ക് ചൊല്ലാൻ പറ്റില്ല, താഴെയാണ് പേജിന്റെ. ഞാൻ അടുത്ത ശ്ലോകം എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതര്യോര്യംന കവ്യം ക്ഷീരമധുക്ഷദാ ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. വത്സേന പിതരോര്യംന കവ്യം ക്ഷീരമധുക്ഷദാ ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. വത്സേന പിതരോര്യംന കവ്യം ക്ഷീരമധുക്ഷദാ ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ മദജ. ഓക്കെ. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ യംനാ കവ്യം ക്ഷീരമധുക്ഷതാ. വത്സേന പിതരോ കവ്യം ക്ഷീരമധുക്ഷതാ. കാമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. കാമപാത്രേ മഹാഭാഗാഃ ശ്രാദ്ധദേവതാഃ. വത്സേന പിതരോ യംനാ കവ്യം ക്ഷീരമധുക്ഷതാ. വത്സേന പിതരോ ക്ഷീരമധുക്ഷതാ. കാമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. കാമപാത്രേ മഹാഭാഗാഃ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ഓരോരുത്തരായിട്ട് ചൊല്ലാം. ഞാൻ എല്ലാവരെയും മ്യൂട്ട് ചെയ്യട്ടെ ആദ്യം. മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ എല്ലാവരെയും. കൃഷ്ണ മാലതി ശ്യാമ ദേവിദാസി മാതാജി ഹരികൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രംന കവ്യം ക്ഷീരമധുക്ഷത. ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ യംനാ കവ്യം ക്ഷീരമധുക്ഷത. ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രംണ കവ്യം ക്ഷീരമധുക്ഷതാ. ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോണ്യം കവ്യാക്ഷീതമധുക്ഷതാ. ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രംനാ കവ്യം ക്ഷീരമധുക്ഷതാ. ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭുജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ യംനാ കവ്യം ക്ഷീരമധുക്ഷത. ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അംബിക കേശവ ദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രംനാ കവ്യം ക്ഷീരമധുക്ഷത. ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രംണ കവ്യം ക്ഷീരമധുക്ഷത. ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രംന കവ്യം ക്ഷീരമധുക്ഷത. ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല എം മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നില്ലേ മാതാജി? കേൾക്കാം കേൾക്കാം, ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേനാപിതരോ രമണ കാവ്യം ക്ഷീരമധുർദിഷാം ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ ചൊല്ലിക്കോ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രമ്ന കവ്യം ക്ഷീരമധുക്ഷത ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ രമ്ന കവ്യം ക്ഷീരമധുക്ഷത ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സേന പിതരോ ആജ്ഞ കവ്യം ക്ഷീരമധുക്ഷത ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. വത്സേന വിദ്രോജ്യമാണ കവ്യം ക്ഷീരം മധുക്ഷത ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബാക്കി എല്ലാവർക്കും അടുത്ത ശ്ലോകം ചൊല്ലാം. കൃഷ്ണ. നമുക്ക് ഈ 2 ശ്ലോകങ്ങൾ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗന്ധർവാപ്സരസോ ദുക്ഷൻ പാത്രേ പത്മമയേ പയഃ വത്സം വിശ്വാവസും കൃത്വാ ഗാന്ധർവം മധുസൗഭകം. ഗന്ധർവ ഗ്രഹവാസികൾ, അപ്സരസഃ അപ്സരഗ്രഹത്തിലെ അധിവാസികൾ, ദുക്ഷൻ കറന്നെടുത്തു, പാത്രേ ഒരു കലത്തിൽ, പത്മമയെ താമരയാൽ നിർമ്മിച്ച, പയഃ പാൽ, വത്സം കിടാവ്, വിശ്വാവസും വിശ്വാവസു എന്നു പേരുള്ള, കൃത്വ ഉണ്ടാക്കുക, ഗാന്ധർവം ഗീതങ്ങൾ, മധു മധുരം, സൗഭകം സൗന്ദര്യം. വിവർത്തനം ഭാവാർത്ഥം. AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഗന്ധർവ അപ്സര ലോകങ്ങളിലെ നിവാസികൾ വിശ്വാവസുവിനെ പശുക്കിടാവാക്കി താമരപ്പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു കലത്തിൽ പാൽ കറന്നിട്ടു. ആ പാൽ മധുര സംഗീത കലയുടെയും സൗന്ദര്യത്തിന്റെയും രൂപമാകും. അപ്പോ നമുക്ക് സന്ദർഭം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഭൂമിദേവി ധാന്യങ്ങളും ഔഷധച്ചെടികളുടെ ഒക്കെ വിത്തുകള് ഭൂമിയിൽ ഒളിപ്പിച്ചു വെച്ചപ്പോ പൃഥു മഹാരാജാവിന്റെ ഭരണകാലത്ത് ജനങ്ങൾക്കൊന്നും ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലാതെ ഭക്ഷണത്തിന് ക്ഷാമം നേരിട്ടപ്പോ പൃഥു മഹാരാജാവ് ഭൂമിദേവിയെ, പശുവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള ഭൂമിദേവിയെ കൊല്ലാൻ വേണ്ടി പുറകെ ഓടുകയാണ് ചെയ്തത് അല്ലെ. അങ്ങനെ ഒടുവില് ഭൂമിദേവി പൃഥു മഹാരാജാവിനെ സ്തുതിച്ചു. കാരണം പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമാണെന്ന് മനസ്സിലായതിനു ശേഷം സ്തുതി പാടി പിന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. എന്തുകൊണ്ട് ഭൂമിദേവി കൊടുത്തില്ല എന്നുള്ള കാരണം പറഞ്ഞു അല്ലെ. ഇവിടെയുള്ള ആളുകൾ ആരും യജ്ഞത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്തില്ല. അതായത് നമുക്കറിയാം വേനൻ രാജാവ് എല്ലാ യജ്ഞങ്ങളും നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യരാരും തന്നെ ഇന്ദ്രിയ സുഖമല്ലാതെ ഭഗവാന്റെ സേവനമൊന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് ഭൂമിദേവി ഈ പറഞ്ഞ വിത്തുകളും ഔഷധച്ചെടികളുടെയും ധാന്യങ്ങളുടെയും ഒക്കെ വിത്തുകൾ ഒളിപ്പിച്ചു വെക്കുകയാണ് ഉണ്ടായത്. പിന്നെ പൃഥു മഹാരാജാവ് വന്നപ്പോഴാണ് ഈ യജ്ഞമൊക്കെ റീപോസ് ചെയ്തത് അല്ലെ. അത് വീണ്ടും പുനഃക്രമീകരിച്ചത് പൃഥു മഹാരാജാവ് വന്നപ്പോഴാണ്. അപ്പോ എന്തുകൊണ്ട് ഭൂമിദേവി പിന്നെ കൊടുത്തില്ല? 2 കാരണങ്ങൾ ഭൂമിദേവി പറഞ്ഞു. ഒന്ന്, ഭൂമിദേവിയും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ടിട്ടാണ് ഉള്ളത് അല്ലെ. നമ്മൾക്കൊക്കെ എങ്ങനെയാണ് ഒരിക്കൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഭൂമിയോളം ക്ഷമിക്കുക പറയും നമ്മൾ അല്ലെ. അപ്പൊ അത്രയും ക്ഷമിക്കുന്ന ആളാണ് ആര്? ഭൂമി. അപ്പൊ അത്രയും ക്ഷമ കഴിഞ്ഞിട്ട് വന്ന ദേഷ്യമാണ് എന്ത്? ഈ ധാന്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് അങ്ങോട്ട് തണുക്കില്ല നമ്മൾ അല്ലെ. അപ്പൊ അങ്ങനെ പെട്ടെന്ന് കൊടുക്കാൻ ആര് തയ്യാറായില്ല? ഭൂമിദേവി തയ്യാറായില്ല. മാത്രമല്ല കുറച്ച് അഹങ്കാരം ഉണ്ടായി. ഇവരൊക്കെ എന്റെ മുകളിലാണ്, ഞാൻ ഇല്ലാണ്ടായി, ഇവരൊക്കെ നശിച്ചു പോകുന്നുള്ളൊരു
ചെറിയ അഹങ്കാരവും ഭൂമിദേവിക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണത്താൽ ഉണ്ടായി. അപ്പോ പിന്നെന്താണ് കാരണം? ഇങ്ങനെ ഒരുപാട് കാലം അത് പൂഴ്ത്തി വെച്ചത് കൊണ്ട്, അത് ഒളിപ്പിച്ചു വെച്ചത് കൊണ്ട് ആ ധാന്യങ്ങളൊക്കെ എന്താണ് കേടുവന്നിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ട് അതിന് കിളിർത്ത് വരാൻ, അതായത് വിളഭൂയിഷ്ടമാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോ അതിനൊരു പ്രത്യേക പ്രക്രിയ പറഞ്ഞു. എന്ത് പ്രക്രിയയായിരുന്നു അത്? ആചാര്യന്മാരും ശാസ്ത്രങ്ങളും അനുശാസിക്കുന്ന ഒരു പ്രക്രിയ. ആ പ്രക്രിയ പ്രകാരമാണ് പൃഥു മഹാരാജാവിനോട് പശുവിന്റെ രൂപത്തിലുള്ള ഭൂമിയിൽ നിന്ന് ഒരു കിടാവിനെ വെച്ചുകൊണ്ട്, അതായത് പശുവിന്റെ കിടാവിനെ വെച്ചുകൊണ്ട്, ആ കിടാവ് ഉള്ളത് കൊണ്ട് ഭൂമിദേവി, പശുവായിട്ടുള്ള ഭൂമിദേവിക്ക് അതിനോട് ഒരുപാട് വാത്സല്യം ഉണ്ടാവും. അപ്പോ അത് ആവശ്യമുള്ളതൊക്കെ കറന്നെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞ് ആ ഒരു പ്രക്രിയ വഴി ആരിപ്പോ കറന്നെടുത്തോണ്ടിരിക്കുകയാണ്? പൃഥു മഹാരാജാവ് കറന്നെടുത്തു. എന്തൊക്കെ കറന്നെടുത്തു പൃഥു മഹാരാജാവ്? കൈക്കുമ്പിള് കലമാക്കി മാറ്റി, മനുവിനെ കിടാവാക്കി മാറ്റി, ഔഷധ സസ്യങ്ങളും ധാന്യങ്ങളും ഒക്കെ കറന്നെടുത്തു പൃഥു മഹാരാജാവ്, അല്ലെ? അതിനുശേഷം ഓരോരുത്തരും അവരവർക്ക് ആവശ്യമുള്ളതൊക്കെ കറന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ആരാണ് കറന്നെടുക്കുന്നത്? ഗന്ധർവ അപ്സര ലോകങ്ങളിലെ നിവാസികൾ വിശ്വാവസുവിനെ പശുക്കിടാവാക്കി. അപ്പോ ഗന്ധർവ ലോകങ്ങളിലുള്ളവരെ വിശ്വാവസുവിനെ പശുക്കിടാവാക്കി താമരപ്പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു കലത്തിൽ പാൽ കറന്നെടുത്തു. എന്താണ് അതിൽ കറന്നെടുത്തത്? താമരപ്പൂവില് മധുര സംഗീത കലയുടെയും സൗന്ദര്യത്തിന്റെയും രൂപം, അല്ലെ? അപ്പൊ ഈ സംഗീതവും കലയും ഇതൊക്കെ ഭൂമിയിൽ നിന്ന് കറന്നെടുക്കുകയാണ് ആര് ചെയ്തത്? ഗന്ധർവ അപ്സര ലോകങ്ങളിലെ നിവാസികൾ വിശ്വാവസുവിനെ പശുക്കിടാവാക്കിക്കൊണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഓം നമോ ഭഗവതേ വാസുദേവായ വത്സേന പിതരോര്യംന കവ്യം ക്ഷീരമധുക്ഷദാ ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. വത്സേന കിടാവിനാൽ, പിതരഹ പിതൃലോകവാസികൾ, ആര്യംന പിതൃലോകദേവൻ ആര്യമാവിനാൽ, കവ്യം പിതാമഹന്മാർക്ക് ഭക്ഷണം അർപ്പിച്ചു, ക്ഷീരം പാൽ, അധൂക്ഷത കറന്നെടുത്തു, ആമപാത്രേ പച്ചമൺകലത്തിൽ, മഹാഭാഗാഃ മഹാഭാഗ്യവാന്മാർ, ശ്രദ്ധയാ വിശ്വാസപൂർവം, ശ്രാദ്ധദേവതാഃ മരണമടഞ്ഞ ബന്ധുക്കൾക്ക് വേണ്ടി നടത്തുന്ന ശ്രാദ്ധ ചടങ്ങുകളിൽ അധ്യക്ഷം വഹിക്കുന്ന ദേവന്മാർ. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സംശ്ല പ്രഭുവാക്കി വിവർത്തനം. പിതൃലോകത്തിലെ ഭാഗ്യവാന്മാരായ അധിവാസികൾ ശവസംസ്കാര ചടങ്ങുകൾക്ക് അധ്യക്ഷം വഹിക്കുന്ന ആര്യമാനെ കിടാവാക്കി. അവർ ഒരു പച്ച മൺകലത്തിൽ പിതാമഹന്മാർക്ക് സമർപ്പിക്കാനുള്ള കവ്യം വിശ്വാസപൂർവ്വം കവർന്നെടുത്തു. അപ്പോ പിതൃലോകത്തിലുള്ളവരും ഭൂമിദേവിയെ കറന്നെടുക്കുകയാണ്. ആരെയാണ് അവര് കിടാവാക്കി മാറ്റിയത്? ആര്യമ, അല്ലെ? നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെ? ആര്യമാവാണ് പിതൃലോകത്തിന്റെ അധിപതി. അപ്പൊ പിതൃലോകത്തിലുള്ള ആര്യമാവിനെ കിടാവാക്കിക്കൊണ്ട് അവർ പച്ച മൺകലത്തിൽ പിതാമഹന്മാർക്ക് സമർപ്പിക്കാനുള്ള കവ്യം വിശ്വാസപൂർവ്വം കറന്നെടുത്തു. പച്ച മൺകലത്തിലാണ് ആര് കറന്നെടുത്തത്? പിതൃക്കൾ, അല്ലെ? നമ്മൾക്കറിയാം പിതൃക്കൾക്ക് നമ്മൾ കവ്യം വെക്കുമ്പോൾ മൺകലത്തിലൊക്കെയാണ് വെക്കുക, അല്ലെ? കവ്യം സമർപ്പിക്കുന്നതൊക്കെ മൺകലത്തിലാണ് ചെയ്യുക. അപ്പൊ പച്ച മൺകലത്തിലാണ് അവര് കവ്യം കറന്നെടുത്തത് ഭൂമി ദേവിയിൽ നിന്ന്, ആര്യമാവിനെ കിടാവാക്കിക്കൊണ്ട്. ആര്യമാവിനെ കിടാവാക്കുക പറഞ്ഞ ആര്യമാവ് ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഭഗവത്ഗീത വിഭൂതി യോഗത്തില് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ? പിതൃണാം ആര്യമാം ചാസ്മി, അല്ലെ? ആര്യമാവും ഭഗവാന്റെ ഒരു പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആര്യമാവിനെയാണ് കിടാവാക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം എന്താ പറഞ്ഞിരിക്കുന്നത്. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ്. ഭഗവത്ഗീത 9:25 പിതൃന്യാദി പിതൃവ്രതാഹ എന്ന് പറഞ്ഞിരിക്കുന്നു. കുടുംബത്തിന്റെ ക്ഷേമത്തിൽ താല്പര്യമുള്ളവരെ പിതൃവ്രതാഹ എന്ന് വിളിക്കുന്നു. അപ്പോ കുടുംബത്തിന്റെ ഐശ്വര്യത്തില് ക്ഷേമത്തില് താല്പര്യമുള്ളവരെ പിതൃവ്രതാഹ എന്നാണ് വിളിക്കുന്നത്. പിതൃലോകം എന്ന് വിളിക്കപ്പെടുന്ന ഗ്രഹത്തിലെ പ്രധാന ദേവനാണ് ആര്യമ. ഏറെക്കുറെ ഒരു ദേവനെ പോലെയാണ് അവനെ പ്രസാദിപ്പിക്കുക വഴി ഒരുവനെ തന്റെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും പ്രേതങ്ങളായിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്ഥൂല ശരീരം കിട്ടുന്നതിന് സഹായിക്കാൻ കഴിയും. അത്യന്തം പാപികളായവരും കുടുംബം, വീട്, ഗ്രാമം അല്ലെങ്കിൽ രാജ്യം തുടങ്ങിയവയോട് അമിത ആസക്തിയുള്ളവരും മരണാനന്തരം ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിതമായ ഒരു ശരീരം സ്വീകരിക്കാതെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവകളുടെ സങ്കലനമായ സൂക്ഷ്മ ശരീരമായി തുടരും. അത്തരം സൂക്ഷ്മ ശരീരങ്ങളിൽ ജീവിക്കുന്നവരെ പ്രേതങ്ങൾ എന്ന് വിളിക്കുന്നു. ഇത്തരം പ്രേതാവസ്ഥ അങ്ങേയറ്റം വേദനാകരമാണ്. പ്രേതത്തിന് മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഭൗതിക ജീവിതം ആസ്വദിക്കാനുള്ള ആഗ്രഹവും ഉണ്ടെങ്കിലും ആസ്വാദനം സാധ്യമാക്കാൻ സ്ഥൂല ശരീരമില്ലാത്തതിനാൽ അതിന് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാൻ മാത്രം കഴിയുന്നു. ഇവർക്ക് വേണ്ടി ആര്യമാദേവന് അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന് ബലി അർപ്പിക്കേണ്ടത് കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് പുത്രന്റെ കടമയാണ്.
അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ആര്യമ എവിടത്തെ ദേവനാണെന്ന് പറയുന്നു? പിതൃലോകത്തിന്റെ ദേവനാണ് അല്ലെ. പിതൃക്കള് ആര്യമാവിനെയാണ് കിടാവാക്കിക്കൊണ്ട് എന്താണ് കറന്നെടുത്തത്? പച്ച മൺകലത്തില് കവ്യമാണ് കറന്നെടുത്തത്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ആര്യമാവിനെ നമ്മൾ പ്രീതിപ്പെടുത്തിയാൽ പിതൃക്കളെ ആരാധിക്കുന്നവരെ പിതൃവ്രതാഹ എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആളുകള് എന്താണ് ചെയ്യേണ്ടത്? പിതൃക്കളെ ആരാധിക്കുന്നവര് അവരെ സംതൃപ്തിപ്പെടുത്തണം അല്ലെ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മരിച്ചു കഴിഞ്ഞാൽ ഈ കവ്യം ഒക്കെ സമർപ്പിക്കുക. അവർക്ക് മരണാനന്തര ചടങ്ങുകൾ ചെയ്യണം എന്ന് പറയുന്നു. എന്തിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്? അങ്ങനെ അവര്, അതായത് കുടുംബത്തിൽ ആരെങ്കിലും പ്രേതങ്ങളായിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്ഥൂല ശരീരം കിട്ടുന്നതിന് സഹായിക്കും എന്നാണ് പറയുന്നത്. എന്താണ് സ്ഥൂല ശരീരം? നമ്മുടേത് പോലെ, അതായത് ഭൗതികമായ ഒരു ശരീരം അല്ലെ. അങ്ങനെയുള്ള ശരീരം കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ, അതായത് നമ്മൾ ഈ കവ്യം, അതായത് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് സഹായിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? അത്യന്തം പാപികളായവരും കുടുംബം, വീട്, ഗ്രാമം അല്ലെങ്കിൽ രാജ്യം തുടങ്ങിയവയോട് അമിത ആസക്തിയുള്ളവരും മരണാനന്തരം ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിതമായ ഒരു ശരീരം സ്വീകരിക്കാതെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവകളുടെ സങ്കലനമായ സൂക്ഷ്മ ശരീരമായി തുടരും. അപ്പോ ഒരുപാട് ഭൗതികമായ ആസക്തിയോടുകൂടി മരിക്കുന്നവർക്ക് മുക്തി കിട്ടില്ല എന്നാണ് പറയുന്നത്. അവർക്ക് പിന്നെ ഒരു ശരീരം സ്വീകരിക്കാൻ എളുപ്പത്തിൽ സാധിക്കില്ല. അവർക്ക് ഏത് അവസ്ഥയിലേക്ക് കടന്നു പോകേണ്ടി വരും എന്നാ പറയുന്നത് ഇവിടെ? പ്രേതാവസ്ഥയിലേക്ക്. ഈ പ്രേതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് സൂക്ഷ്മ ശരീരമുണ്ട്, മനസ്സ്, ബുദ്ധി, വിദ്യഹങ്കാരം, ഇത് മൂന്നും അവരുടെ കൂടെ ഉണ്ട്. പക്ഷെ എന്തില്ല? ശരീരമില്ല. എല്ലാം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ഈ പറഞ്ഞ മനസ്സ്, ബുദ്ധി, വിദ്യഹങ്കാരം ഈ മൂന്നും ഉള്ളത് കൊണ്ട് തന്നെ അവർക്കും ഉണ്ടാവും. പക്ഷെ അതൊന്ന് ആസ്വദിക്കാനുള്ളൊരു ശരീരം അവർക്ക് ഇല്ലാത്തത് കൊണ്ട് അവർ വല്ലാതെ ബുദ്ധിമുട്ടാണ് ചെയ്യുക. അതായത് ശരീരമില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണ് പ്രേതാവസ്ഥയിലുള്ളവരെന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ളവർക്ക് ഒരു ശരീരം, ഒരു സ്ഥൂല ശരീരം കിട്ടും എന്നാണ് പറയുന്നത് നമ്മൾ ഈ ചെയ്യുന്ന കർമ്മം കൊണ്ട്. അവർക്ക് എന്തേ ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നത്? സ്ഥൂല ശരീരം ഇല്ലാത്തതിനാൽ അതിന് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാൻ മാത്രം കഴിയുന്നു. അതുകൊണ്ടാണ് ഈ പ്രേതബാധയൊക്കെ നമുക്ക് അറിയാം അല്ലെ. അപ്പൊ അവർക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ സാധിക്കും, പക്ഷെ എന്ത് സാധിക്കില്ല? അവർക്ക് ഒന്നും ആസ്വദിക്കാൻ സാധിക്കില്ല. പക്ഷെ എല്ലാം ആസ്വദിക്കാനുള്ള ആഗ്രഹം അവർക്കുണ്ട്. ഇവർക്ക് വേണ്ടി ആര്യമാദേവനെ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന് ബലിയർപ്പിക്കേണ്ടത് കുടുംബങ്ങളുടെ, പ്രത്യേകിച്ചും പുത്രന്റെ കടമയാണ്. അപ്പോ ആര്യമാദേവനെ ബലിയർപ്പിക്കുന്നത് എന്തിന് ഈക്വൽ ആണെന്നാണ് ഇവിടെ പറയുന്നത്? ഭഗവാന് സമർപ്പിക്കുന്നതിന് തുല്യമാണ്. എന്തുകൊണ്ടാണ്? ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ആര്യമ പറയുന്നത് ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണെന്ന് അല്ലെ. അപ്പൊ ആര്യമാവിന് കൊടുക്കുന്നത് ഭഗവാന് കൊടുക്കുന്നതിന് ഈക്വൽ ആയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യയിൽ സ്മരണാതീത കാലം മുതലേ മരണമടഞ്ഞ ഒരു മനുഷ്യന്റെ പുത്രൻ ഗയയിൽ പോവുകയും പ്രേതമായ പിതാവിന്റെ പ്രയോജനത്തിന് വേണ്ടി അവിടെ വിഷ്ണു ക്ഷേത്രത്തിൽ ബലിയർപ്പിക്കുകയും ചെയ്യാറുണ്ട്. എല്ലാവരുടെയും പിതാക്കന്മാർ പ്രേതങ്ങളായി തീരുമെന്നല്ല, എങ്കിലും വിഷ്ണു ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ പിണ്ടതർപ്പണം നടത്തുന്ന പക്ഷം കുടുംബത്തിലെ ഏതെങ്കിലും ഒരംഗം പ്രേതമായി തീരാൻ ഇടയായാൽ അവൻ ഒരു സ്ഥൂല ശരീരം കിട്ടി അനുഗ്രഹീതനാകും. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? എല്ലാവരുടെയും ശരീരം പ്രേതമായി കൊള്ളണമെന്നില്ല. പക്ഷെ നമുക്കറിയില്ല അല്ലെ, നമ്മളെ പിതാക്കന്മാരൊക്കെ ഏത് രീതിയിൽ ചിന്തിച്ചുകൊണ്ടാണ് ശരീരം ഉപേക്ഷിച്ചിട്ടുള്ളതെന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രേത ശരീരമാണോ കിട്ടുന്നത്, അതോ ആധ്യാത്മിക ശരീരമാണോ കിട്ടുന്നത്, അതോ മറ്റൊരു സ്ഥൂല ശരീരം കിട്ടുന്നുണ്ടോ, ഒന്നും നമുക്ക് അറിയില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആര് മരിച്ചാലും നമ്മൾ പിതൃതർപ്പണം ചെയ്യുക അല്ലെ. നമ്മൾ അവർക്ക് വേണ്ടി ശ്രാദ്ധകർമ്മം ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഇൻ കേസ് ഒരു വേള അവർക്ക് പ്രേത ശരീരം എങ്ങാനും ആയി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ഭൗതിക ശരീരം കിട്ടാൻ അതിനുകൊണ്ട് സഹായിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഇവിടെ വിഷ്ണു ക്ഷേത്രത്തിൽ നമുക്കറിയാം, ഇവിടെ വേറെ ഏത് അമ്പലങ്ങളിലും തർപ്പണം ചെയ്യില്ല അല്ലെ. വിഷ്ണു ക്ഷേത്രങ്ങളിലാണ് തർപ്പണം ചെയ്യുക. ആര്യമാവിനാണ് കൊടുക്കുന്നതെങ്കിലും നമ്മൾ പഠിച്ചു നേരത്തെ, നമ്മൾ അന്യദേവന്മാർക്ക് കൊടുക്കുന്നത് പോലും അവര് ഭഗവാന് സമർപ്പിച്ചിട്ടേ അവർ സ്വീകരിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യത്തിൽ ആര്യമാവിന് കൊടുക്കുകയാണോ വേണ്ടത്, ചെയ്യണോ ഒന്നുള്ള ഒരു ഡൗട്ടിന്റെ ആവശ്യമില്ല. ഇവിടെ ഭാഗവതത്തിൽ തന്നെ പറയാണ് നമ്മൾ ആര്യമാവിന് വേണ്ടി സമർപ്പിക്കണം പിതൃതർപ്പണം. അപ്പൊ അത് എന്താണ്? വിഷ്ണു ഭഗവാൻ സ്വീകരിച്ചതിന് തുല്യമാണ്. അപ്പൊ വിഷ്ണു ക്ഷേത്രത്തിലാണ് സ്വതവേ ഇങ്ങനെയുള്ള ബലിതർപ്പണങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു അംഗം പ്രേതമായി തീരാൻ ഇടയായാൽ അവന് സ്ഥൂല ശരീരം കിട്ടി അനുഗ്രഹീതനാകും. എങ്ങനെ തന്നെ ആയാലും ഭഗവാൻ വിഷ്ണുവിന്റെ പ്രസാദം സ്വീകരിക്കുന്ന ഒരുവൻ പ്രേതമാകാനോ മനുഷ്യജീവിയേക്കാൾ താഴ്ന്ന വർഗത്തിൽ ജനിക്കാനോ യാതൊരു സാധ്യതയുമില്ല. വൈദിക സംസ്കാരത്തിൽ ശ്രാദ്ധം എന്ന പേരിൽ ഭക്തിയോടും വിശ്വാസത്തോടും ഭക്ഷണം സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഒരുവൻ ഭക്തിയോടും വിശ്വാസത്തോടും വിഷ്ണു ഭഗവാന്റെ പാദപങ്കജങ്ങളിലോ പിതൃലോകത്തിലെ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായ ആര്യമാനോ ബലിതർപ്പണങ്ങൾ നടത്തിയാൽ അവന്റെ പിതാമഹന്മാർ പ്രേതങ്ങളായിട്ടുണ്ടെങ്കിൽ അവർക്ക് മരണസമയത്ത് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ടായിരുന്ന ഏത് ഭൗതിക ആസ്വാദനവും സഫലമാക്കാൻ ഭൗതിക ശരീരങ്ങൾ ലഭിക്കും. മറ്റു വാക്കുകളിൽ അവർ പിന്നീട്
പ്രേതങ്ങളായി തീരില്ല. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്, നമ്മൾ ആര്യമാവിന് ബലിതർപ്പണം ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു പിതൃക്കൻ, അതായത് പിതാക്കന്മാർക്ക് ആർക്കും പിന്നീട് പ്രേതമാകേണ്ടി വരില്ല. അപ്പൊ നമുക്ക് ആര്യമാവിന് കൊടുക്കുന്നത് ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിക്കുന്നതിന് തുല്യമാണെന്ന് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ് ആര്യമാവ്. നമ്മൾ ഭഗവത്ഗീതയിലും അത് പഠിച്ചതാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം, ബാക്കിയുള്ളവർക്ക് ചൊല്ലാം. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഒരു പോയിന്റ് കൂടെ വലുതാക്കൂ മാതാജി. ഇനി വലുതാക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യാവത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അനിത കുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യാവത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിരജ വിജയ ദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മായാതീത മംഗള ദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഓം തത്സദിതി. ഹരി ഓം തത്സ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രകൽപ്യ വത്സം കപിലം സിദ്ധാസങ്കൽപനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഗൽഭ്യവത്സം കപിലം സിദ്ധാ സങ്കൽപ്പനാമയും സിദ്ധിം നപസി വിദ്യാം ച ഏക വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രകൽപ്യവത്സം കപിലം സിദ്ധാസങ്കൽപ്പനാമയീം സിദ്ധിം നവസി വിദ്യാം ചായേ ച വിദ്യാധരതയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഗൽഭ്യവത്സം കപിലം സിദ്ധാസങ്കൽപ്പനാമയീം സിദ്ധിം നമസി വിദ്യാം ചായേ ച വിദ്യാധരാദയ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗിരിജ കൃഷ്ണശക്തി ദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഗൽപ്യവത്സം കപിലം സിദ്ധാസങ്കൽപ്പനാമയീം സിദ്ധിം നഭസി വിദ്യാം ജായേ ജയ വിദ്യാധരാധയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഗൽഭ്യവത്സം കപിലം സിദ്ധാസങ്കൽപ്പനാമയീം സിദ്ധിം നഭസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യമുണ്ടോ? എൻട്രേസ് ചെയ്തോളൂ എന്നാല്. ഹരേ കൃഷ്ണ. പ്രകൽപ്യവത്സം കപിലം സിദ്ധാസങ്കൽപ്പനാമയീം സിദ്ധിം നപസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. പ്രകൽപ്യ നിയമിക്കുക. വത്സം പശുക്കിടാവ്. കപിലം മഹാമുനി കപിലൻ. സിദ്ധാഹ സിദ്ധലോക നിവാസികൾ. സങ്കൽപ്പനാമയീം മനസ്സിൽ നിന്ന് ആരംഭിക്കുന്ന. സിദ്ധി യോഗസിദ്ധിയുടെ പരിപൂർണത. നപസി ആകാശത്തിൽ. വിദ്യ അറിവ്. ച യേ അവർ ആരോ. ച വിദ്യാധര ആദയഃ വിദ്യാധര ലോകവാസികളും മറ്റും. വിവർത്തനം ഭാവാർത്ഥം AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അതിനുശേഷം സിദ്ധലോകവാസികളും വിദ്യാധര ലോകവാസികളും കപില മഹാമുനിയെ പശുക്കിടാവാക്കി രൂപാന്തരപ്പെടുത്തി ആകാശത്തെ കലമാക്കി അതിൽ അണിമ മുതലുള്ള നിഗൂഢ യോഗശക്തികൾ കറന്നെടുത്തു. വിദ്യാധരന്മാർ ആകാശത്തിലൂടെ പറക്കാനുള്ള സിദ്ധി നേടി. അപ്പോ ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? സിദ്ധലോകവാസികളും വിദ്യാധര ലോകവാസികളും. ആരെയാണ് പശുക്കിടാവാക്കിയിട്ടുള്ളത്? കപില മഹാമുനി. നമുക്ക് ഓർമ്മയുണ്ടല്ലേ, കപില മഹാമുനി ദേവഹൂതിയുടെ മകനായിട്ടുള്ള കപില മഹാമുനി. കപിലമുനി എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? സാഖ്യയോഗ അല്ലെ. സാഖ്യയോഗയുടെ ഉപജ്ഞാതാവായിട്ടുള്ള കപില മുനിയെ പശുക്കിടാവാക്കി മാറ്റി സിദ്ധലോകവാസികളും വിദ്യാധര ലോകവാസികളും എന്താണ് കറന്നെടുത്തത്? സിദ്ധികൾ, യോഗസിദ്ധികൾ അല്ലെ. അണിമ മുതലുള്ള നിഗൂഢ യോഗ സിദ്ധികള്, അങ്ങനെയുള്ള യോഗശക്തികൾ കറന്നെടുത്തു എന്നാണ് പറയുന്നത്. വിദ്യാധരന്മാർ ആകാശത്തിലൂടെ പറക്കാനുള്ള സിദ്ധി നേടിയപ്പോ ഈ ഒരു സിദ്ധിയിലൂടെ, അതായത് ഇങ്ങനെ കറന്നെടുത്തതിലൂടെ വിദ്യാധരന്മാർക്കൊക്കെ ആകാശത്തിലൂടെ പറന്ന് നടക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭാവാർത്ഥത്തിൽ എന്താണ് ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തരുന്നു നോക്കാം. സിദ്ധവിദ്യാധര ലോകവാസികൾ സ്വാഭാവികമായി തന്നെ നിഗൂഢ യോഗശക്തികൾ ഉള്ളവരാണ്. അവർക്ക് ശൂന്യാകാശത്തിലൂടെ മാത്രമല്ല ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്കും വാഹനമില്ലാതെ പറക്കാൻ കഴിയും. ജലത്തിൽ നീന്തുന്ന മത്സ്യത്തെ പോലെ വിദ്യാധരർ വായുവിന്റെ സമുദ്രത്തിൽ നീന്തുന്നു. സിദ്ധലോകവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാവിധ നിഗൂഢ ശക്തികളും നൽകപ്പെട്ടിട്ടുള്ളവരാണ്. ഈ ഗ്രഹത്തിലെ യോഗികൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ അഷ്ടാംഗ യോഗ നിഗൂഢതകൾ അഭ്യസിക്കുന്നു. യോഗ പ്രക്രിയകൾ ക്രമമായി പരിശീലിക്കുന്ന അവർക്ക് അപാരങ്ങളായ അനവധി സിദ്ധികളുണ്ട്. അണുവിലും അണുവാകുവാൻ കഴിയുക, ബൃഹത്തിലും ബൃഹത്താകാൻ കഴിയുക തുടങ്ങിയവ. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? സിദ്ധ വിദ്യാധര ലോകവാസികൾക്ക് സ്വാഭാവികമായി തന്നെ നിഗൂഢ യോഗശക്തി ഉള്ളവരാണെന്നാണ് പറയുന്നത്. അപ്പോ അവർക്ക് എന്തൊക്കെ യോഗശക്തിയാണ് ഇവിടെ പറയുന്നത്? ആകാശത്തിലൂടെ പക്ഷിയെ പോലെ പറന്നു നടക്കാൻ സാധിക്കും. എങ്ങനെയാണോ മത്സ്യങ്ങൾ വെള്ളത്തിലൂടെ നീന്തി നടക്കുന്നത് അതുപോലെ അവര് ആകാശത്തിൽ നീന്തി നടക്കുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് അവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന സിദ്ധികളൊക്കെ കിട്ടിയിട്ടുള്ളത്? അവര് അഷ്ടാംഗ യോഗ പ്രാക്ടീസ് ചെയ്യുന്നവരാണ് അല്ലെ. എന്തൊക്കെ വെച്ചോണ്ട്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി ഇങ്ങനെയുള്ള
അഷ്ടാംഗ യോഗ പരിശീലിച്ചാണ് അവര് അണിമ, ലഖിമ അങ്ങനെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് ഒരുപാട് സിദ്ധികള്. അപ്പൊ അത്തരത്തിലുള്ള സിദ്ധികളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അണുവിലും അണുവാകാൻ ചെയ്യാൻ സാധിക്കും, ബൃഹത്തിൽ ബൃഹത്, അതായത് വളരെ വലുതാവാൻ സാധിക്കും, വളരെ ചെറുതാവാൻ സാധിക്കും തുടങ്ങിയവ. അവർക്ക് സ്വന്തമായൊരു ഗ്രഹം ഉത്പാദിപ്പിക്കുവാനും എന്തു വേണമെങ്കിലും നേടുവാനും ഏതു തരത്തിലുള്ള മനുഷ്യനെയും നിയന്ത്രിക്കുവാനും കഴിയും. സിദ്ധലോകത്തിൽ വസിക്കുന്ന എല്ലാവർക്കും ഈ നിഗൂഢ യോഗ ശക്തികളുണ്ട്. ഭൂമിയിൽ വസിക്കുന്ന ഒരു മനുഷ്യൻ വാഹനമില്ലാതെ ആകാശത്തിലൂടെ പറക്കുന്നത് കാണാനിടയായാൽ നമുക്ക് വളരെ വിസ്മയകരമായിരിക്കും. പക്ഷെ വിദ്യാധരന്മാർ പക്ഷികളെ പോലെ ശൂന്യതയിലൂടെ പറക്കുന്ന കാഴ്ച വിദ്യാധര ലോകത്തിൽ സർവ്വസാധാരണമാണ്. അതുപോലെ തന്നെ നിഗൂഢ ശക്തികളിൽ പരിപൂർണതയുള്ള മഹായോഗികളാണ് സിദ്ധലോകവാസികളും. അപ്പോ സിദ്ധലോകവാസികളും വിദ്യാധര ലോകത്തിലുള്ള ആളുകളും എന്താണ്, അവർക്ക് ആകാശത്തിലൂടെ പറന്ന് നടക്കാൻ സാധിക്കും. അവര് ഈ പറഞ്ഞ അഷ്ടാംഗ യോഗയിലൂടെ ഒരുപാട് സിദ്ധികൾ നേടിയിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ള അവര് എന്താണ് ഭൂമി മാതാവിൽ നിന്ന് കറന്നെടുത്തത്? ഇത്തരത്തിലുള്ള സിദ്ധികൾ തന്നെയാണ് അവര് കറന്നെടുത്തത്. ആരെയാണ് കിടാവാക്കി മാറ്റിയിട്ടുള്ളത്? കപിലമുനി അല്ലെ. ഈ ശ്ലോകത്തിൽ കപിലമുനിയുടെ പേര് പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധേയമാണ്. സാഖ്യശാസ്ത്രത്തിന്റെ വ്യാഖ്യാതാവായ അദ്ദേഹത്തിന്റെ പിതാവ് കർദമമുനി ഒരു മഹായോഗിയും നിഗൂഢജ്ഞനുമായിരുന്നു. അദ്ദേഹം തന്റെ നിഗൂഢ ശക്തി കൊണ്ട് ഒരു നഗരത്തോളം വലിപ്പമുള്ളതും ആഡംബര സൗധങ്ങളും ഉദ്യാനങ്ങളും കന്യകളായ പരിചാരികമാരും ഭൃത്യഗണങ്ങളും എല്ലാവിധ സുഖസൗകര്യമുള്ളൊരു മഹാവിമാനം ശൂന്യതയിൽ നിന്ന് ഉത്പാദിപ്പിക്കുകയും അതിൽ അദ്ദേഹത്തിന്റെ പത്നിയും കപിലദേവന്റെ മാതാവുമായ ദേവഹൂതിയുമൊത്ത് ലോകത്തിലുടനീളവും മറ്റു ഗ്രഹങ്ങളിലും ചുറ്റി സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. അപ്പോ ഇവിടെ പറയുന്നത് കപിലമുനിയുടെ അച്ഛൻ കർദമ മുനിയാണ്. നമ്മള് മൂന്നാമത്തെ സ്കന്ധത്തിൽ പഠിച്ചു അല്ലെ. കപിലമുനി കർദമമുനി എന്താ ചെയ്തിട്ടുള്ളത്? ആകാശത്തിൽ പറക്കുന്ന ഒരു വലിയ കൊട്ടാരം ഉണ്ടാക്കിയിട്ടുണ്ട് ദേവഹൂതിക്ക് വേണ്ടിയിട്ട് അല്ലെ. അതുപോലെ ദേവഹൂതി സ്വന്തം ശരീരം സൂക്ഷിക്കാതെ തലയൊക്കെ ജടപിടിച്ച് ശരീരമൊക്കെ ശോഷിച്ചിരുന്നപ്പോ ബിന്ദു സരോവരത്തിൽ മുങ്ങിയപ്പോ എന്താണ്, സുന്ദരിയായി മാറി അല്ലെ. നല്ലൊരു കന്യകയായി മാറി, സൗന്ദര്യം വീണ്ടെടുത്തു. അപ്പൊ ഇതൊക്കെ എന്താണ്? സിദ്ധികളാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള സിദ്ധികളൊക്കെ ആർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു? കർദമമുനി. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള കപില മുനിയാണ് ഇവിടെ സിദ്ധലോകവാസികളും പിന്നെ എവിടെയാണ് വിദ്യാധര ലോകവാസികളും പശുക്കിടാവാക്കി മാറ്റി യോഗ സിദ്ധികള് കറന്നെടുത്തിരിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേ ച മായിനോ മായാം അന്തർധാനാദ്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സം തേ ദുദുഹുദ്ധാരണാമയീം. അന്യേ ച മായിനോ മായാം അന്തർധാനാദ്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സം തേ ദുദുഹുദ്ധാരണാമയീം. ഇനി ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യമുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി ചൊല്ലിക്കോളൂ. സാവിത്രി കൃപേശ്വരി ദേവിദാസ് മാതാജി ഹരേ കൃഷ്ണ ചൊല്ലി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. മായിനോ മായ അന്തർധാനാത്ഭുതാത്മന മയം പ്രകൽപ്യ വത്സന്തേ ദുദുഹുർധാരണാമയീം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേ ച മായിനോ മായ അന്തർധാനാത്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സം തേ ദുരൂഹുർധാരണാമയീം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അന്യേ മറ്റുള്ളവർ, ച മായിനഹ നിഗൂഢ മാന്ത്രികർ, മായ നിഗൂഢ ശക്തികൾ, അന്തർധാന അപ്രത്യക്ഷമാവുക, അദ്ഭുത അതിശയകരം, ആത്മാനാം ശരീരത്തിന്റെ, മയൻ എന്നു പേരുള്ള രാക്ഷസൻ, പ്രകൽപ്യ ഉണ്ടാക്കുക, വത്സം കിടാവ്, തേ അവർ ദുദുഹു കറന്നു, ധാരണാമയും കിടവാമയും നിന്ന് തുടരുന്ന. വർത്തനം ഭാവാർത്ഥം. എ സി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. കിംപുരുഷ ലോക നിവാസികൾ രാക്ഷസനായ മയനെ കിടാവാക്കി ഒരുവന് അദൃശ്യതയിൽ നിന്ന് പെട്ടെന്ന് പ്രത്യക്ഷനാകാനും അപ്രത്യക്ഷനാകാനും വീണ്ടും വേറെ രൂപത്തിൽ ആവിർഭവിക്കാനും കഴിയുന്ന മായിക ശക്തികൾ കറന്നെടുത്തു. അപ്പോ ഇവിടെ മയദാനവനെ കിടാവാക്കിക്കൊണ്ട് ആരാണ് കറന്നെടുത്തിരിക്കുന്നത്? സോറി, യക്ഷരാക്ഷസർ അല്ലെ.
സോറി, ഒരു മിനിറ്റ്. കിംപുരുഷ ലോക നിവാസികൾ, സോറി, കിംപുരുഷ ലോക നിവാസികളാണ് മയദാനവനെ കിടാവാക്കിക്കൊണ്ട് എന്താണ് കറന്നെടുത്തത്? പെട്ടെന്ന് അപ്രത്യക്ഷനാകാനും പ്രത്യക്ഷനാകാനുമുള്ള ശക്തി അല്ലെ, അങ്ങനെയുള്ള മായിക ശക്തിയാണ് ആര് കറന്നെടുത്തത്? മയനെ കിടാവാക്കി കിംപുരുഷ ലോക നിവാസികള് കറന്നെടുത്തത്. ഭാവാർത്ഥം എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. കിംപുരുഷ ലോകത്തിൽ വസിക്കുന്നവർക്ക് അത്ഭുതകരങ്ങളായ നിഗൂഢതകൾ പ്രകടിപ്പിക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരാൾക്ക് ഭാവനയിൽ കാണാൻ മാത്രം കഴിയുന്ന ആശ്ചര്യകരങ്ങളായ കാര്യങ്ങൾ അവർക്ക് പ്രകടിപ്പിക്കാനാവും. അവർ ഇഷ്ടപ്പെടുന്നത് എന്തും അഥവാ അവർ ഭാവനയിൽ കാണുന്നത് എന്തും അവർക്ക് ചെയ്യാൻ കഴിയും. അവയും നിഗൂഢ ശക്തികളാണ്. അത്തരം നിഗൂഢ ശക്തികൾ ഈശിത എന്ന് വിളിക്കപ്പെടുന്നു. യോഗാഭ്യാസത്തിലൂടെയാണ് രാക്ഷസന്മാർ സാധാരണയായി അത്തരം നിഗൂഢ ശക്തികൾ കരസ്ഥമാക്കുന്നത്. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ രാക്ഷസന്മാർ കൃഷ്ണന്റെ മുൻപിൽ നിഗൂഢ ശക്തികൾ ഉപയോഗിച്ച് വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ വിശദമായ വിവരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബകാസുരൻ കൃഷ്ണന്റെയും അദ്ദേഹത്തിന്റെ ഗോപാലകരായ കൂട്ടുകാരുടെയും മുമ്പിൽ ഭീമാകാരനായ ഒരു കൊച്ചിയായി പ്രത്യക്ഷപ്പെട്ടു. ഈ ഗ്രഹത്തിലായിരുന്നപ്പോൾ കൃഷ്ണന് കിംപുരുഷ ലോകത്തിലെ അത്ഭുതകരങ്ങളായ നിഗൂഢ പ്രകടനങ്ങൾ നടത്തി നിരവധി രാക്ഷസന്മാരുമായി ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. കിംപുരുഷ ലോക നിവാസികൾ സ്വാഭാവികമായി അത്തരം ശക്തികൾ ഉള്ളവരാണെങ്കിലും യോഗ പരിശീലനത്തിലൂടെയാണ് അവരത് നേടുന്നത്. ഇവിടെ കിംപുരുഷ ലോകത്തിലുള്ളവർക്ക് പെട്ടെന്ന് പ്രത്യക്ഷമാകാനും അപ്രത്യക്ഷമാകാനുമുള്ള യോഗശക്തി, അങ്ങനെയുള്ള നിഗൂഢ ശക്തി ഉണ്ട്. അങ്ങനെയുള്ള ശക്തിയാണ് ആര് കറന്നെടുത്തത്? കിംപുരുഷ ലോകത്തിലുള്ളവര് മയദാനവനെ കിടാവാക്കിക്കൊണ്ട് കറന്നെടുത്തത്. ഈ ഒരു കാര്യം പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് രാമായണത്തില് നമ്മള് ടിവിയിൽ ഒരു സീരിയൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ, അവിടെ രാമരാവണ യുദ്ധം നടക്കുന്ന സമയത്ത് പെട്ടെന്ന് രാവണനെ കാണാണ്ടാവും അല്ലെ, പെട്ടെന്ന് ആകാശത്തിൽ വേറൊരു ദിക്കിൽ പോയി പ്രത്യക്ഷപ്പെടും. അങ്ങനെ രാവണനും പിന്നെ അതുപോലെ മകനായിട്ടുള്ള ഇന്ദ്രജിത്തും ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. ഇവിടെ ശ്രീല പ്രഭുപാദർ എന്താണ് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ അവതരിച്ചപ്പോ കുറെ രാക്ഷസന്മാര് വന്നിട്ട് ഭഗവാനെ കൊല്ലാൻ ട്രൈ ചെയ്യുന്നുണ്ട് അല്ലെ. ബകാസുരൻ, പിന്നെ അതുപോലെ പൂതന, ഇവരൊക്കെ എങ്ങനെയാണ് വന്നത്? പൂതന ഒരു സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലാണ് വന്നത് അല്ലെ. അവർക്കൊക്കെ രൂപം മാറാനൊക്കെ സാധിക്കുമായിരുന്നു, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാനും അപ്രത്യക്ഷമാവാനും ഒക്കെ സാധിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ശക്തി ഇവർക്ക് എങ്ങനെയാണ് ഇവർ നേടിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്? യോഗ പരിശീലനത്തിലൂടെയാണ് ഇവരിത് നേടിയിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോ മയദാനവനെ കിടാവാക്കിക്കൊണ്ട് കിംപുരുഷ ലോകത്തിലുള്ളവരെ പ്രത്യക്ഷപ്പെടാനും അപ്രത്യക്ഷമാകാനുമുള്ള യോഗശക്തിയാണ് കറന്നെടുത്തത് ഭൂമി മാതാവിൽ നിന്ന്. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതി വാസുദേവായ. യക്ഷരക്ഷാംസി ഭൂതാനി പിശാചാ പിശിദാശനാഃ ഭൂതേശവത്സാദുദുഃ കപാലേ ക്ഷതചാസവം. യക്ഷരക്ഷാംസി ഭൂതാനി പിശാചാഃ പിശിദാശനാഃ ഭൂതേശവത്സാദുദുഃ കപാലേ ക്ഷതജാസവം. യക്ഷന്മാർ കുബേരന്റെ പിൻഗാമികൾ, രക്ഷാംസി രാക്ഷസന്മാർ മാംസഭോജികൾ, ഭൂതാനി ഭൂതങ്ങൾ, പിശാചാഹ പിശാചുകൾ, പിശിത അശനാഹ മാംസം ഭക്ഷിക്കുന്ന ശീലമുള്ളവർ, ഭൂദേശ മഹാദേവന്റെ അവതാരമായ രുദ്രൻ, വത്സാഹ ആരുടെ കിടാവ്, ദുദുഹുഹു കറന്നു, കപാലെ തലയോട്ടികൊണ്ടുള്ള കലത്തിൽ, ക്ഷതജ രക്തം, ആസവം പുളിരസമുള്ള ഒരു മദ്യം. വിവർത്തനം ഭാവാർത്ഥം എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അനന്തരം മാംസഭോജികളായ യക്ഷ രാക്ഷസ ഭൂത പിശാചുക്കൾ മഹാദേവന്റെ അവതാരമായ രുദ്രനെ ഭൂതനാഥൻ കിടാവാക്കി രക്തം കൊണ്ടുണ്ടാക്കിയ പുളിപ്പുള്ള മദ്യം കറന്നെടുത്തത് തലയോട്ടികൾ കൊണ്ട് നിറച്ച കലത്തിൽ നിറച്ചു. തലയോട്ടികൾ കൊണ്ട് നിർമ്മിച്ച കലത്തിൽ നിറച്ചു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? യക്ഷ രാക്ഷസ ഭൂത പിശാചുക്കൾ അല്ലെ, ഈ രക്തവും മാംസവും ഒക്കെ ഭക്ഷിക്കുന്ന യക്ഷ രാക്ഷസ ഭൂത പിശാചുക്കൾ ആരെയാണ് കിടാവാക്കി മാറ്റിയത്? ഭൂതനാഥൻ എന്നറിയപ്പെടുന്ന രുദ്രനെ അല്ലെ, മഹാദേവന്റെ തന്നെ അവതാരമായിട്ടുള്ള രുദ്രൻ, ഭൂതനാഥൻ എന്നറിയപ്പെടുന്ന
രുദ്രനെ കിടാവാക്കി രക്തം കൊണ്ടുണ്ടാക്കിയ പുളിപ്പുള്ള മദ്യം കറന്നെടുത്തു. ഏതിലാണ് കറന്നെടുത്തത്? തലയോട്ടി കൊണ്ടുകൊണ്ട് നിർമ്മിച്ച കലത്തില്. അപ്പോ ഈ എല്ലാവരും അവരവർക്ക് വേണ്ടുന്നതൊക്കെ ഭൂമിയിൽ നിന്ന് കറന്നെടുക്കുകയാണ്. ഇവിടെ യക്ഷ രാക്ഷസ ഭൂത പിശാചുക്കൾ അവർക്ക് വേണ്ടതായിട്ടുള്ള മാംസവും രക്തവും ഒക്കെ തലയോട്ടി കൊണ്ടുള്ള കലത്തിൽ ഭഗവാൻ രുദ്രനെ, അതായത് മഹാദേവന്റെ തന്നെ അവതാരമാണ് രുദ്രൻ, അങ്ങനെയുള്ള രുദ്രൻ, ഭൂതനാഥനായിട്ടുള്ള രുദ്രനെ കിടാവാക്കി മാറ്റി തലയോട്ടി കൊണ്ടുള്ള കലത്തിലാണ് ഈ പറഞ്ഞ മദ്യവും രക്തവും ഒക്കെ മാംസവും ഒക്കെ നിറച്ചത്. ഭാവാർത്ഥം AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്ന ജീവിത രീതികളും ഭക്ഷണ രീതികളുമുള്ള ചില മനുഷ്യജീവികളുണ്ട്. സാധാരണയായി അവർ ക്ഷതജാസവം എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ മാംസം ഭക്ഷിക്കുകയും പുളിപ്പുള്ള മദ്യം കുടിക്കുകയും ചെയ്യുന്നു. അത്തരം അധമരുടെ നേതാക്കളായി അറിയപ്പെടുന്ന യക്ഷ രാക്ഷസ ഭൂത പിശാചുക്കൾ തമോ ഗുണികളാണ്. രുദ്രൻ മഹാദേവന്റെ അവതാരവും ഭൗതിക പ്രകൃതിയിലെ തമോ ഗുണത്തിന്റെ ചുമതലക്കാരനുമാണ്. മഹാദേവന് ഭൂതങ്ങളുടെ യജമാനൻ എന്നർത്ഥം വരുന്ന ഭൂതനാഥൻ എന്നൊരു നാമവുമുണ്ട്. ബ്രഹ്മാവ് കുമാരന്മാരോട് കോപിഷ്ഠനായപ്പോൾ അദ്ദേഹത്തിന്റെ കൺപുരുക്കങ്ങളുടെ മധ്യത്തിൽ നിന്നാണ് രുദ്രൻ ജനിച്ചത്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മൾ വെറുപ്പുളവാക്കുന്ന ജീവിത രീതി ഉള്ള അങ്ങനെയുള്ള ആളുകളെ ക്ഷതജാസവ എന്നാണ് ഈ ശ്ലോകത്തില് എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അവരെന്താ കഴിക്കുന്നത്? മാംസവും പിന്നെ രക്തവും പുളിപ്പുള്ള മദ്യവുമാണ് അവര് ഭക്ഷിക്കുന്നത്. അങ്ങനെയുള്ളവരുടെയൊക്കെ നേതാവാണ് ആര്? അവരൊക്കെ ഏത് ഗുണത്തിലാണെന്ന് ഇവിടെ പറയുന്നു? തമോ ഗുണികളായിട്ടുള്ളവരാണ് അല്ലെ. ഈ യക്ഷ രാക്ഷസ ഭൂത പിശാചുകളൊക്കെ തമോ ഗുണത്തിൽപ്പെട്ടവരാണ്. രുദ്രൻ, അതായത് മഹാദേവന്റെ അവതാരമായിട്ടുള്ള രുദ്രനാണ് അവരുടെ തമോ ഗുണത്തിന്റെ അധിപതി അല്ലെ. അദ്ദേഹമാണ് അവരുടെ സംരക്ഷകൻ, ചുമതലക്കാരൻ. അതായത് തമോ ഗുണത്തിന്റെ ഭൗതിക പ്രകൃതിയിൽ തമോ ഗുണത്തിന്റെ ചുമതലക്കാരനാണ് ആര്? രുദ്രൻ, അതായത് മഹാദേവൻ. ഇപ്പോ രുദ്രൻ ഉണ്ടായിട്ടുള്ളത് എന്തുകൊണ്ടാണ്? രുദ്രൻ തമോ ഗുണത്തിൽ വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് തമോ ഗുണത്തിലല്ല, രുദ്രൻ തമോ ഗുണത്തിന്റെ നാഥനാണെന്നാണ് പറയുന്നത്. രുദ്രൻ ഒരിക്കലും, മഹാദേവൻ എന്താണ്? വൈഷ്ണവാനാം യഥാശംഭു, ഏറ്റവും വലിയ ഒരു ഭക്തൻ തന്നെയാണ്, വിഷ്ണു ഭക്തൻ തന്നെയാണ് മഹാദേവൻ. പക്ഷെ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ചുമതല എന്താണ്? തമോ ഗുണത്തിന്റെ യജമാനനായിട്ടിരിക്കുന്ന ഒരു ചുമതലയാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ഉണ്ടായിട്ടുള്ളത് ബ്രഹ്മാവ് കുമാരന്മാരോട് കോപിഷ്ഠനായപ്പോൾ അദ്ദേഹത്തിന്റെ കൺപുരികങ്ങളുടെ മധ്യത്തിൽ നിന്നാണ് രുദ്രൻ ജനിച്ചതെന്നാണ് പറയുന്നത്. അപ്പോ നല്ല കോപത്തോടു കൂടി കുമാരന്മാർ, 4 കുമാരന്മാരുണ്ടല്ലോ, സനന്ദൻ, സനകൻ, സനാതനൻ, അങ്ങനെയുള്ള സനത് കുമാരൻ, അങ്ങനെ 4 കുമാരന്മാരോട് കോപിഷ്ഠനായിരിക്കുന്ന സമയത്താണ് ഭൂമധ്യത്തിൽ നിന്ന് രുദ്രൻ ജനിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പറഞ്ഞ തമോ ഗുണത്തിന്റെ അധിപതിയായിട്ട് ഇരിക്കേണ്ടി വന്നത്. അപ്പൊ രുദ്രൻ ബ്രഹ്മാവിന്റെ മകനായിട്ട് അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതിക ലോകത്ത് വന്നത് മാത്രമാണ് ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന്. ആക്ച്വലി രുദ്രൻ ബ്രഹ്മാവിന്റെ പുത്രനല്ല, അല്ലെങ്കിൽ മഹാദേവൻ എന്താണ് സെപ്പറേറ്റ് ഒരു ജീവസത്യ അല്ല എന്നാ പറയുന്നത്. ബ്രഹ്മാവിനേക്കാൾ ഹയർ ലെവലിലുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ തഥാഹയോ നന്ദശൂകാഃ സർപ്പാനാഗാശ്ച തക്ഷകം പിധായ വത്സം ദുദുഃ ബിലപാത്രേ വിഷം പയഃ തഥാഹയോ ദന്തശൂകാഃ സർപ്പാനാഗാശ്ച തക്ഷകം പിധായ വത്സം ദുദുഃ ബിലപാത്രേ വിഷം പയഃ. തഥ അതുപോലെ അഹയഃ പത്തികളില്ലാത്ത പാമ്പുകൾ, ദന്തശൂകാഹ തേളുകൾ, സർപ്പാഹ മൂർഖന്മാർ, നാഗാഹ പെരുമ്പാമ്പുകൾ, തക്ഷകം സർപ്പങ്ങളുടെ മുഖ്യനായ തക്ഷകൻ, വിധായ ഉണ്ടാക്കുക, വത്സം കിടാവ്, ദുദുഹു കറന്നു, ബിലപാത്രേ സർപ്പങ്ങളുടെ മാളങ്ങൾ കലമാക്കി, വിഷം പയഹ പാൽ. വർത്തനം ഭാവാർത്ഥം AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. അനന്തരം മൂർഖൻ പാമ്പുകളും പണമില്ലാത്ത പാമ്പുകളും തേളുകളും പെരുമ്പാമ്പുകളും മറ്റനേകം വിഷജീവികളും ഭൂമിയിൽ നിന്ന് തങ്ങളുടെ പാലായി വിഷം കറന്നെടുക്കുകയും ആ വിഷം പാമ്പിൻ മാളങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്തു. അവർ ഇതിനായി തക്ഷകനിൽ നിന്നൊരു കിടാവിനെ ഉണ്ടാക്കി. അപ്പോ ഇവിടെ പാമ്പുകളും കറന്നെടുത്തു ഭൂമിയിൽ നിന്ന്. എന്താണ് പാമ്പുകൾ കറന്നെടുത്തത്? വിഷമാണ് കറന്നെടുത്തത്. അത് എവിടെയാണ് അവർ സൂക്ഷിച്ചത്? മാളമാണ് അവർ കലമാക്കി എടുത്തത്. പാമ്പിന്റെ മാളമാണ് കലമാക്കി വെച്ചിട്ട് അതിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ആരാണ് അവർക്ക് കിടാവായി വന്നത്? തക്ഷകനിൽ നിന്നൊരു കിടാവിനെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അത് പാമ്പിന്റെ തന്നെ രാജാവായിട്ടുള്ള തക്ഷകനെ ഒരു കിടാവാക്കി, തക്ഷകനിൽ നിന്ന് ഒരു കിടാവ് ഉണ്ടാക്കി. അങ്ങനെയാണ് വിഷം കറന്നെടുത്തു. വിഷം സൂക്ഷിച്ചിരിക്കുന്നത് പാമ്പിന്റെ മാളം കലമാക്കി എടുത്തിട്ട് അതിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്.
പിന്നെ മൂർഖൻ പാമ്പുകളും പണമില്ലാത്ത പാമ്പുകളും തേളുകളും പെരുമ്പാമ്പുകളും മറ്റനേകം വിഷജീവികളും ഇവർക്കെല്ലാം കൂടെ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ വിഷം ഭൂമിദേവിയിൽ നിന്ന് പശുവായിട്ടിരിക്കുന്ന ഭൂമിദേവിയിൽ നിന്ന് കറന്നെടുത്തത്. ഭാവാർത്ഥത്തിലെ ശിലപ്രഭുപാദർ എന്താ പറയുന്നത് നോക്കാം. ഭാവാർത്ഥം AC ഭക്തി വേദാന്ത സ്വാമി ശിലപ്രഭുപാദ് കി ജയ്. ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ ഭൗതിക ലോകത്തിൽ വിവിധ തരം ഇഴജന്തുക്കൾ, തേളുകൾ തുടങ്ങി നാനാതരം ജീവസത്തകളുണ്ട്. ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ അവയ്ക്കെല്ലാം നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കുന്നു. എല്ലാ ജീവികളും അവയ്ക്ക് ആവശ്യമായ ഭക്ഷണം എടുക്കുന്നത് ഈ ഭൂമിയിൽ നിന്നാണ്. അതാണ് വസ്തുത. ഭൗതിക ഗുണങ്ങളോടുള്ള ഒരുവന്റെ സംസർഗം അനുസരിച്ച് അവനൊരു പ്രത്യേക തരം സ്വഭാവം രൂപവൽക്കരിക്കുന്നു. പാനം ഭുജങ്കാനാം. ഒരുവൻ പാമ്പിനെ പാലൂട്ടിയാൽ പാമ്പ് അതിന്റെ വിഷവീര്യം വർദ്ധിപ്പിക്കും. അതേസമയം അഭിരുചിയുള്ള ഒരു മുനിക്കോ സന്യാസിക്കോ പാൽ നൽകിയാൽ അവൻ തന്റെ മസ്തിഷ്കത്തിന്റെ നാഡികൾ വികസിപ്പിച്ച് ഔന്നത്യമാർന്ന ആധ്യാത്മിക ജീവിതം പുരോഗമിപ്പിക്കും. അപ്രകാരം ഭഗവാൻ എല്ലാവർക്കും ഭക്ഷണം നൽകുന്നു. പക്ഷെ ജീവസത്ത ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളോടുള്ള അതിന്റെ സഹവാസം അനുസരിച്ച് പ്രത്യേക സ്വഭാവം വികസിപ്പിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഈ ഭൂമിയിൽ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പഠിച്ചിട്ടുണ്ട് നമ്മളല്ലേ ഭഗവത്ഗീതയിലൂടെ. അപ്പൊ ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾക്കും ആര് ഭക്ഷണം പ്രദാനം ചെയ്യുന്നുണ്ട്? ഭഗവാൻ അല്ലെ. ഭഗവാനാണ് ഭക്ഷണം തരുന്നത്. അത് ഭൂമിയിലൂടെ തരുന്നു എന്ന് മാത്രം. അപ്പൊ അങ്ങനെയുള്ള ഭക്ഷണം തരേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ആർക്കാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്? ഭൂമി ദേവിക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഭഗവാന്റെ ഒരു ക്രമീകരണത്താൽ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഏതൊരു തരത്തിലുള്ള ജീവികളായിക്കോട്ടെ അതിനൊക്കെ ആവശ്യമായ അതിന്റെയൊക്കെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ പാമ്പിന് എന്താണ് ആവശ്യമുള്ളത്? വിഷമാണ് ആവശ്യമുള്ളത് അല്ലെ. ഇവിടെ പറയാണ് പാമ്പിന് പാലൂട്ടിയാൽ നമുക്ക് എന്താണ് കിട്ടുക? പാമ്പ് അതിന്റെ വിഷമാണ്, വിഷവീര്യമാണ് വർദ്ധിപ്പിക്കുന്നത്. അതേസമയം സന്യാസി വര്യന്മാർക്കാണ് നമ്മള് ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം അത് വർദ്ധിപ്പിക്കുകയും അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും അല്ലെ. ആധ്യാത്മിക ജ്ഞാനം എല്ലാവർക്കും പകർന്നു കൊടുക്കുകയും ചെയ്യാനാണ് ആ ഒരു കാര്യം ഉപയോഗിക്കുക. അപ്പൊ നമ്മുടെ ഏത് ഗുണത്തിലാണോ അതിനനുസരിച്ചാണ് നമ്മൾ ഓരോരോ കർമ്മങ്ങൾ ചെയ്യുക അല്ലെ. തമോ ഗുണികളായിട്ടുള്ള ആളുകൾ എന്താ ചെയ്യുക? പാമ്പിനായിരിക്കും പാല് കൊടുത്തുകൊണ്ടിരിക്കുക അല്ലെ. പക്ഷെ ആധ്യാത്മികമായിട്ട് ഉയർന്ന ആളുകൾ എന്ത് ചെയ്യും? ബ്രാഹ്മണരായിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും? അത്തരത്തിലുള്ള വൈഷ്ണവർക്ക് ആഹാരം കൊടുത്ത് അവരുടെ പ്രീതി സമ്പാദിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ ചെയ്യും അല്ലെ. ഓരോരുത്തരും അവനവന്റെ അതായത് ഏത് ഗുണത്തിലാണോ ഓരോരുത്തരും ഉള്ളത് അതിനനുസരിച്ച് ഓരോ സ്വഭാവം വികസിപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. ഓം നമോ ഭഗവതി വാസുദേവായ. പശവോ യവസം ക്ഷീരം വത്സം കൃത്വാ ജഗോവൃഷം അരണ്യപാത്രേ ചാദുക്ഷൻ മൃഗേന്ദ്രേണ ച ദംഷ്ട്രിണഃ. ക്രവ്യാദാഃ പ്രാണിനഃ ക്രവ്യം ദുദുഃ സ്വേ കളേവരേ സുപർണവത്സാ വിഹഗാഃ ചരം ചാചരമേവ ച. പശവോ യവസം ക്ഷീരം വത്സം കൃത്വാ ജഗോവൃഷം അരണ്യപാത്രേ ചാദുക്ഷൻ മൃഗേന്ദ്രേണ ച ദംഷ്ട്രിണഃ. ക്രവ്യാദാ പ്രാണിനഃ ക്രവ്യം ദുദുഃ സ്വേ കളേവരേ സുപർണവത്സാ വിഹഗാഃ ചരം ചാചരമേവ ച. പശവഃ കന്നുകാലി, യവസം പച്ചപുല്ലുകൾ, ക്ഷീരം പാൽ, വത്സം പശുക്കിടാവ്, കൃത്വ ഉണ്ടാക്കുക, ച ഗോവൃഷം മഹാദേവന്റെ വാഹനമായ കാള, അരണ്യപാത്രേ വനത്തിന്റെ കലത്തിൽ, ച അതുക്ഷൻ കറന്നെടുത്തു, മൃഗ ഇന്ദ്രേണ സിംഹത്താൽ, ച ദംഷ്ട്രിണഃ മൂർച്ചയേറിയ പല്ലുകളുള്ള മൃഗങ്ങൾ, ക്രവ്യ ആദാഹ പച്ചമാംസം തിന്നുന്ന മൃഗങ്ങൾ, പ്രാണിനഃ ജീവസത്തകൾ, ക്രവ്യം മാംസം, ദുദുഹു പുറത്തെടുത്തു, സ്വേ സ്വന്തം, കളൈവരെ അവരുടെ ശരീരമാകുന്ന കലത്തിൽ, സുപർണ ഗരുഡൻ, വത്സാഹ ആരുടെ കിടാവ്, വിഹഗാഹ പക്ഷികൾ, ചരം ചലിക്കുന്ന ജീവസത്തകൾ, ച അചരം ചലിക്കാത്ത ജീവസത്തകൾ, ഏവ തീർച്ചയായും, ച വിവർത്തനം ഭാവാർത്ഥം AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പശുക്കൾ മുതലായ നാൽക്കാലി മൃഗങ്ങൾ മഹാദേവന്റെ വാഹനമായ കാളയെ കിടാവും വനത്തെ കലവുമാക്കി. അതിനാൽ അവയ്ക്ക് തിന്നാൻ ശുദ്ധമായ പച്ചപ്പുല്ലുകൾ കിട്ടി. കടുവ മുതലായ ക്രൂരമൃഗങ്ങൾ സിംഹത്തെ കിടാവാക്കി. അതിനാൽ അവയ്ക്ക് പാലായി മാംസം ലഭിച്ചു. പക്ഷികൾ ഗരുഡനിൽ നിന്നൊരു കിടാവിനെ നിർമ്മിക്കുകയും ചലിക്കുന്ന കീടങ്ങളുടെയും ചലിക്കാത്ത ചെടികളുടെയും പുല്ലുകളുടെയും രൂപത്തിൽ ഭൂഗ്രഹത്തിൽ നിന്ന് പാലെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ 3 കൂട്ടരാണ് ഇവിടെ
ഭൂമി മാതാവിനെ, പശുവിന്റെ രൂപത്തിലുള്ള ഭൂമി മാതാവിനെ കറന്നെടുത്ത് അവനവന് ആവശ്യമുള്ളത് എടുക്കുന്നത്. ആരൊക്കെയാണ്? ആദ്യം പശുക്കൾ മുതലായ നാൽക്കാലി മൃഗങ്ങൾ. ആരെയാണ് കിടാവാക്കിയത്? മഹാദേവന്റെ വാഹനമായ കാളയെ. മഹാദേവന്റെ വാഹനമായ കാളയെ കിടാവാക്കി വനത്തിന് കലമാക്കി. അങ്ങനെയാണ് അവർക്ക് ആവശ്യമുള്ള പച്ച പുല്ലുകളൊക്കെ കറന്നെടുത്തത്. ഇനി കടുവ മുതലായ ക്രൂരമൃഗങ്ങൾ, അല്ലെ, ഇങ്ങനെ എല്ലാത്തിനെയും കൊന്നു തിന്നുന്ന മാംസഭോജികളായിട്ടുള്ള ക്രൂരമൃഗങ്ങൾ ആരെയാണ് കിടാവാക്കിയത്? സിംഹത്തെ കിടാവാക്കി. അങ്ങനെ കിടാവാക്കിയപ്പോ അവർക്ക് എന്ത് കിട്ടി? ഇഷ്ടം പോലെ മാംസമാണ് പാലായി ലഭിച്ചത്. ഇനി പക്ഷികൾക്ക് എന്താണ് കിട്ടിയത്? ഗരുഡനെയാണ് പക്ഷികളെ കിടാവാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള പക്ഷികൾക്ക് കിട്ടിയിട്ടുള്ളത് ചലിക്കുന്നതും ചലിക്കാത്തതുമായ ചെടികളുടെയും പുല്ലുകളുടെയും രൂപത്തിൽ, അല്ലെ. പിന്നെ ചലിക്കുന്ന കീടങ്ങളും ചലിക്കാത്ത ചെടികളുടെയും പുല്ലുകളുടെയും രൂപത്തിൽ ഭൂഗ്രഹത്തിൽ നിന്ന് പാലെടുക്കുകയും ചെയ്തു. അത് പലതരത്തിലായത് എന്തുകൊണ്ടാണ്? ചില പക്ഷികൾ എന്താണ്? സസ്യബുക്കാണ്, ചിലത് മാംസബുക്കാണ്, ചിലത് മിശ്രബുക്കാണ്, അല്ലെ. അപ്പൊ അതിനനുസരിച്ച് ചലിക്കുന്നതും ചലിക്കാത്തതുമായ ചെടികളുടെയും പിന്നെ കീടങ്ങളുടെയും ഒക്കെ രൂപത്തില് ഭൂമിഗ്രഹത്തിൽ നിന്ന് പാല് കറന്നെടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ഏസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. വിഷ്ണു ഭഗവാന്റെ വാഹനമായ ഗരുഡന് കീഴിലുള്ള ധാരാളം പക്ഷികൾ മാംസബുക്കുകളാണ്. ഒരു പ്രത്യേക ഇനം പക്ഷികൾക്കാകട്ടെ കുരങ്ങന്മാരെ തിന്നുന്നത് ഹരമാണ്. കഴുകന്മാർക്ക് ആടുകളെ തിന്നുന്നതാണ് പ്രിയം. അതേസമയം കായ്കനികളും ഫലവർഗ്ഗങ്ങളും മാത്രം തിന്നുന്ന പക്ഷിവർഗങ്ങളും തീർച്ചയായും ഉണ്ട്. അതിനാൽ ചലിക്കുന്ന മൃഗങ്ങളെ ചരങ്ങളെന്നും ചലിക്കാത്ത പച്ചക്കറി പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയെ അചരങ്ങളെന്നും ഈ ശ്ലോകത്തിൽ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ചരം അചരം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോ പക്ഷികള് പലതരത്തിലുണ്ട്. മാംസബുക്കായിട്ടുള്ളതുണ്ട്, സസ്യബുക്കായിട്ടുള്ളതുണ്ട്, മിശ്രബുക്കായിട്ടുള്ളതുണ്ട്. അപ്പൊ അവരവർക്ക് വേണ്ടുന്ന തരത്തിലുള്ളത് അവര് കറന്നെടുത്തു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശ്ലോകം നാളെ എടുക്കാം, അല്ലെ? ഇന്നെടുക്കാം. ചെറിയ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വടവത്സാ വനസ്പതയഃ പൃഥക്രസമയം പയഃ ഗിരയോ ഹിമവദ്വത്സാ നാനാധാതൂൻ സ്വസാനുഷു. ഓം നമോ ഭഗവതേ വാസുദേവായ. വടവത്സാ വനസ്പതയഃ പൃഥക്രസമയം പയഃ ഗിരയോ ഹിമവദ്വത്സാ നാനാധാതൂൻ സ്വസാനുഷു. വടവത്സാഹ ആൽമരത്തെ ഒരു കിടാവാക്കി, വനസ്പതയഃ മരങ്ങൾ, പൃഥക് വ്യത്യസ്തം, രസമയം രസത്തിന്റെ രൂപത്തിൽ, പയഃ പാൽ, ഗിരയഃ മലകളും പർവ്വതങ്ങളും, ഹിമവത് വത്സാഹ ഹിമാലയ പർവ്വതത്തെ കിടാവാക്കി, നാനാ വിവിധ, ധാതൂൻ ധാതുക്കൾ, സ്വന്തം, സാനുഷു അവയുടെ ശിഖരങ്ങളിൽ. വിവർത്തനം ഭാവാർത്ഥം ഏസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. വൃക്ഷങ്ങൾ ആൽവൃക്ഷത്തെ കിടാവാക്കി ഭൂമിയിൽ നിന്ന് രുചികരങ്ങളായ രസങ്ങൾ കറന്നെടുത്തു. പർവ്വതങ്ങൾ ഹിമാലയത്തെ കിടാവാക്കി പരിണമിപ്പിച്ച് മലകളുടെ ശിഖരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കളത്തിൽ ധാതുക്കളുടെ രൂപത്തിൽ കറന്നെടുത്തു. അപ്പോ ഇവിടെ വൃക്ഷങ്ങൾ എന്താണ് കറന്നെടുത്തത്? രുചികരമായ രസങ്ങൾ കറന്നെടുത്തു. പിന്നെയോ പർവ്വതങ്ങള് ഹിമാലയത്തെ കിടാവാക്കിക്കൊണ്ട് എന്താണ് കലമായി വന്നത്? മലകളുടെ ശിഖരങ്ങൾ കലമാക്കി വെച്ച് ധാതുക്കൾ, അല്ലെ, പല പല ധാതുക്കൾ നമുക്ക് ഇവിടെ കിട്ടും. ഖനികളൊക്കെ, സ്വർണ്ണഖനി, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് ലഭ്യമാകും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അതായത് ധാതുക്കളൊക്കെ ആരാണ് കറന്നെടുത്തത്? പർവ്വതങ്ങൾ കറന്നെടുത്തു. ഹിമാലയത്തെ കിടാവാക്കി മലകളുടെ ശിഖരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കലത്തിൽ കറന്നെടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ് ഗൗർ പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.